എല്ലാവർക്കും ന്യാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നും ഒരു കുക്കിംഗ് വ്ളോഗ് തന്നെയാണ്. ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ശരിക്കും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മളുടെ ലോക്ക്ഡൗണും കൊറോണയൊന്നും അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് കുക്കിംഗ് വ്ളോഗൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ ഇതിൻ്റെ പേര് സ്ക്രാമ്പിൾഡ് എഗ് മസാല. അപ്പോൾ അത് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ലഞ്ചിനും ഡിന്നറിനും ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരെയും ചെയ്ത് നോക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്താലേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് സ്ക്രാമ്പിൾഡ് എഗ് മസാല ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആവശ്യമുള്ള സാധനം 3 മുട്ട. 3 മുട്ടയ്ക്ക് 1 സവാള ചെറുതായിട്ട് അരിഞ്ഞത്. അപ്പോൾ മുട്ട എടുക്കുന്നതിനനുസരിച്ച് സവാളയും ബാക്കി ഐറ്റംസും എടുക്കണം. പിന്നെ ഇത് എരിവുള്ള പച്ചമുളകാണ്. അതുകൊണ്ട് 1 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഈ ഇത് കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ടാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തത്. അതുപോലെ തന്നെ കുരുമുളക് എരിക്ക് ആവശ്യത്തിന് എടുക്കണം. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്ക്രാമ്പിൾഡ് എഗ് മസാല ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ മുട്ട വെച്ചിട്ടൊരു മിക്സ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് കുരുമുളകും ഉപ്പും വേണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറയാം. മുട്ട പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന കുരുമുളകിൽ നിന്ന് കുറച്ച്, അതായത് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ഉപ്പും, അതായത് നമ്മുടെ മുട്ടയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മുട്ടയും കുരുമുളകും ഉപ്പും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പം അത് നമുക്ക് മാറ്റിവെക്കാം. ഇനി നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനിലേക്ക് പോവാം. പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി, ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ചേർക്കാം. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് വാടി വന്നാൽ മതി, ഒരുപാടങ്ങ് മൂത്ത് പോകേണ്ട. കാര്യം നമ്മൾ മുട്ടയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരുപാട് മൂത്തതാണെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല. ഒരു എന്താ ഒരു മണം ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ സവാളയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പ്, അതൊരു നമ്മളുടെ ഉപ്പിനനുസരിച്ച്. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. Thank you.
അപ്പം ഇതേ സവാളയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറി ചെറുതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം സിമ്മാക്കാം, എന്നിട്ട് ഓരോരോ മസാലപ്പൊടികളായിട്ട് ചേർക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഇപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിട്ട പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുരുമുളകും ഉപ്പും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒരു മീഡിയം ആക്കി കൊടുക്കാം. ഫുള്ള് വെക്കരുത്, ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ മുട്ട കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. അപ്പം നമ്മുടെ മുട്ടയും ആവശ്യം കുക്കായി വരുന്നുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിൽ നല്ലതും ചപ്പാത്തിയുടെ കൂടെ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റി. അപ്പോൾ നമ്മുടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സ്പൈസി സ്ക്രാമ്പിൾഡ് എഗ് മസാല റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എത്രത്തോളം സ്പൈസി ആക്കാൻ പറ്റുമോ അത്രത്തോളം ടേസ്റ്റിയും ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി നാളെ കാണാം.